2020-ലെ ആദ്യത്തെ സിനിമ ധമാക്ക. സംവിധാനം ചെയ്ത ഒമർ ലൂലുവിനോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, എന്തിനായിരുന്നു നിങ്ങൾ തന്നെയാണോ ഈ ഹാപ്പി വെഡിങ് എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തത്? ഇങ്ങനെ വായി തോന്നിയ കാര്യങ്ങൾ ഡയലോഗായിട്ടും സീനായിട്ടും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സിനിമയാവില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഒമർ ലൂലു എന്റർടൈൻമെന്റ് എവിടെയാണ് സുഹൃത്ത് ഇതിൽ എന്റർടൈൻമെന്റ് ഉണ്ടായത്? ഒമർ ലൂലു സെലിബ്രേഷൻ അല്ലേ ഇതിൽ? എവിടെ എന്തിന്റെ സെലിബ്രേഷൻ ആണ് ഉണ്ടായിരുന്നത്? ഓഹ് എൻ്റെ അമ്മേ, സിനിമയിലെ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്തുണ്ടായി കുന്തം, അതിൽ പറയാൻ ഇനി എന്തുണ്ടാവാൻ എന്നുള്ളൊരു ചോദ്യം കെ പി സി ടി എടുത്ത ഫിലോമിനിയോട് ചോദിക്കുന്ന ഒരു സിനിമയുണ്ട്. അങ്ങനെ ചോദിക്കാനാണ് തോന്നുന്നത്. കണ്ട ഡയലോഗുകൾ, ഈ ഡബിൾ മീനിങ് പറയുന്ന സിനിമകൾ ഓക്കെ ആസ്വദിക്കാറുണ്ട്. ഈ ഗ്രാൻഡ് മസ്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഡബിൾ മീനിങ് ഒരുപാടുള്ള സിനിമയാണ്. അതൊക്കെ ആ ഒരു ലെവലിൽ തന്നെയാണ് ഇറക്കുന്നത്. ഇത് കുടുംബ പ്രേക്ഷകർക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് ഇറക്കിയിരിക്കുന്ന പടം എന്തുവായത്, എന്തോന്നായത്? ശരിക്കും പണ്ട് ട്രിവാൻഡ്രം ലോഡ്ജൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഒരുപാട് ഒരു ഒരു ക്ലാസിക് സിനിമ എന്ന് വേണ്ടിക്ക് പറയാം അതിനെയൊക്കെ. ആ ഒരു എന്താ പറയുക, ഗ്രാൻഡ് മസ്തി എന്നൊക്കെ പറഞ്ഞാൽ ഹിന്ദി പടത്തിൻ്റെ ആ ലെവലിലേക്ക് പോയാലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇത് അതും അല്ല ഇതും അല്ല, ഒരുമാതിരി വൃത്തികേട് എന്ന് വേണം പറയാൻ. 2020-ലെ ആദ്യത്തെ സിനിമ നാറ്റിക്കുകയാണ് ചെയ്തത്. ശരിക്കും നാറ്റിക്കുക മലയാള സിനിമ. എന്തുകൊണ്ട് അടറ് പോലെ ഇതൊക്കെ ഒന്ന് തെലുങ്കിലേക്കും തമിഴിലേക്കും കന്നഡയിലേക്കും ഒക്കെ ഡബ് ചെയ്യും, മലയാള സിനിമയെ അങ്ങ് കൊണ്ടുപോട്ടെ ആൾക്കാർ. ഇപ്പം മറ്റു രാജ്യക്കാരും മറ്റു ഭാഷക്കാരും മലയാള സിനിമയെ ഒരുമാതിരി ആക്സെപ്റ്റ് ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഇങ്ങനത്തെ ഓരോ കോപ്രായങ്ങൾ കാണിച്ച് നശിപ്പിക്കരുത്. ശരിക്കും അരുൺ എന്ന് പറഞ്ഞ നടനെ നമ്മൾ ചെറുപ്പത്തിൽ ആ എന്താ പറയുക, ഒളിമ്പൻ അന്തോണി ആദം സൈക്കിൾ എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ നായകൻ അല്ലെങ്കിലും ആ സിനിമയിലെയൊക്കെ കഥാപാത്രം നമ്മൾ ഓർത്തു വെക്കുന്ന കഥാപാത്രങ്ങളാണ്. നായകനാകാൻ വേണ്ടി ഇങ്ങനത്തെ ഓരോ കോപ്രായങ്ങളിൽ പോയി അഭിനയിച്ച് വില കളയല്ലേ അരുണെ. ഈ മുകേഷ് ഏട്ടനും ഉർവശിക്കും ഒക്കെ നമ്മളൊരു ഒരു ഒരു വില കൽപ്പിക്കുന്നുണ്ട്. അവരൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയ്ക്ക് ഒരു മിനിമം സ്റ്റാൻഡേർഡ് ഉണ്ടാവുന്നെങ്കിലും പ്രതീക്ഷിക്കും. പക്ഷേ അതൊന്നും ഇവിടെ കാണുന്നില്ല. ഇവരൊക്കെ എങ്ങനെ പറഞ്ഞു വിശ്വസിപ്പിച്ച് ഈ സിനിമയിൽ അഭിനയിപ്പിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവത്ത്. കന്നഡയിൽ സൂം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു കാറ്റഗറിയാണ്, ഡബിൾ മീനിങ് ഡയലോഗുകൾ കൊണ്ട് ആൾക്കാരെ കയ്യിലെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ സിനിമ 125 ദിവസം ഓടി എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ ഒമർ ലൂലു. അതുകൊണ്ടായിരിക്കും അതും കൊണ്ട് അതേപോലെ തന്നെ ഒരു കോൺസെപ്റ്റും കൊണ്ട് മലയാളത്തിലേക്ക് കെട്ടിയെടുത്തിട്ടുണ്ടാവുക. ഒരു എന്താ പറയുക, സൂപ്പർ ഡിലക്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു തമിഴ് പടമുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് പടമാണ്. അതിൻ്റെ ആ പടത്തിലെ ചില സീനുകളും ചില കാര്യങ്ങളും ഒക്കെ കാരണം അതിനെ കണ്ടം വഴി ഓടിച്ച ആൾക്കാരാണ് മലയാളികൾ. കപട ഇതാണെന്നൊക്കെ പറയാം, ഓക്കെ പോട്ടെ. പക്ഷേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാണ് ഈ സിനിമയെ പറ്റി? ഇപ്പോൾ കുറേ ആൾക്കാർ വരും ഇതിൻ്റെ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും കമൻ്റ് അടിക്കും, സാറേ ഒരു പിന്നെ മാഷേ ഒരുപാട് പേരുടെ മാഷേ എന്നല്ല ഉപയോഗിക്കുക, അതിൻ്റെ മറ്റു വാക്കുകളാണ് ഉപയോഗിക്കുക. അപ്പോൾ ഒരുപാട് പേരുടെ എന്താ പറയുക കഷ്ടപ്പാടാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അതിന് ഇങ്ങനെ അളല്ലേ ചേട്ടാ, ഈ സിനിമ എടുക്കുന്നവർക്ക് മാത്രമല്ല കഷ്ടപ്പാട്, അവർ കോടികളുടെ കളിയാണ്. നമ്മൾ ചെറിയ 100 രൂപയുടെയും 150 രൂപയുടെയും കളിയാണ്. നമുക്കും കഷ്ടപ്പാടുണ്ട് പോയിട്ട് ഈ സിനിമ കാണാൻ നിൽക്കുന്നത്. ഇപ്പോൾ പറയാം, ആരും നിങ്ങളെ കാണാൻ പറഞ്ഞിട്ടില്ല, തിയേറ്ററിൽ സിനിമ ഇറക്കുന്നത് കാണാനല്ലേ. നമ്മളത് കാണാൻ പോവും. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്തിരുന്നു പോവരുത് എന്ന്. എൻ്റെ കഷ്ടപ്പാട്, ഞാൻ കണ്ടറിഞ്ഞേ വിശ്വസിക്കൂ എന്നുള്ളത് എൻ്റെ തെറ്റ്. ദേവിയേത് 2020-ലെ ആദ്യ സിനിമ എന്ന് പറഞ്ഞ് ഒരാളും ഈ സിനിമയ്ക്ക് കയറാൻ പോവരുത്. അല്ലെങ്കിൽ എന്തും സഹിക്കാം എന്നുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ കാണുക, അതല്ലാതെ ഈ സിനിമയ്ക്ക് പോകരുത്. പിന്നെ എനിക്കൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരത്തെ തിയേറ്ററിൽ എത്തിയതുകൊണ്ട് ശബ്ദം കേട്ടപ്പോൾ തുടങ്ങിയെന്ന് വിചാരിച്ചിട്ട് ഓടി തിയേറ്ററിൽ കയറി. അതിൻ്റെ ക്ലൈമാക്സ് ആയിരുന്നു. അതുകൊണ്ട് ക്ലൈമാക്സ് കാണാൻ നിന്നില്ല, കുറച്ച് വേഗം വീട്ടിലെത്താൻ പറ്റി. അത് മാത്രമേ എനിക്കൊരു ബെനിഫിറ്റ് ആയിട്ട് തോന്നിയത്. പിന്നെ ഈ സിനിമയുടെ നട്ടല് എന്നൊക്കെ പറയുന്നത് അതിലെ സെൻറ്റിമെൻ്റൽ സീനുകളും കോമഡി സീനും ഒക്കെയാണ്. കോമഡി സീനുകൾക്കും നമ്മളെ കരയിപ്പിക്കാൻ പറ്റുന്നൊക്കെ തെളിയിക്കുന്നുണ്ട് ഈ സിനിമ. പിന്നെ സങ്കടം വരുന്ന സീനുകൾ, അതായത് സെൻറ്റിമെൻ്റൽ സീനുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കൂടെയാണോ മൂക്ക് കൂടെയാണോ മറ്റ് പല ദ്വാരങ്ങളിലെ കൂടെയാണോ വെള്ളം വരുന്നതെന്ന് ഒരു പിടിയില്ല. വെള്ളം എന്ന് ഞാൻ സിനിമയിലെ ധമാക്കക്കാർ ഉദ്ദേശിച്ച വെള്ളമല്ല, ഒറിജിനൽ കണ്ണിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ് ഉദ്ദേശിച്ചത്. എനിക്ക് ഈ സിനിമയിൽ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആ സെൻസറി ബോർഡിലെ ആൾക്കാരുണ്ടല്ലോ അവരെ നമിക്കാൻ തോന്നി കേട്ടോ. ഈ സിനിമ കണ്ട് തീർത്ത് ഇതിന് U-ബാറേ കൊടുത്തല്ലോ, സമ്മതിക്കണം. എത്ര ദിവസം കൊണ്ടാണാവോ ഇതുവരെ ഇത് കണ്ടു തീർത്തത്? അതുകൊണ്ടായിരിക്കും ആ ദിവസം ലേറ്റ് ആയതുകൊണ്ടായിരിക്കും ഇത് റിലീസാവാൻ കുറച്ച് സമയമെടുത്തത്. അയ്യോ എൻ്റെ അമ്മോ, ഇങ്ങനൊരു സിനിമയൊന്നും ഇറക്കി സഹായിക്കരുതെന്നേ പറയാനുള്ളൂ.